ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ജി മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 18 ദിവസത്തെ അധ്യയനം ഇന്ന് സമാപിക്കണോ അല്ലെ? ഇന്ന് 18ാമത്തെ ദിവസം. അപ്പോ നമ്മള് ഈ യാത്ര വളരെ രസകരമായിരുന്നു, നിങ്ങളുടെ കൂടെയുള്ള യാത്ര എനിക്ക്. ഹരേ കൃഷ്ണ. നമ്മള് അവസാനത്തെ അധ്യായം 18ാം അധ്യായം എന്ന് പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ അധ്യായങ്ങളുടെ ഒരു സംഗ്രഹമായിട്ട് തന്നെയാണ് ഇതിനെ പറയാൻ പറ്റുക. ഇപ്പൊ നമുക്ക് ഇപ്പൊ മനസ്സിലായി, ആദ്യമായിട്ട് പഠിക്കണവർക്ക് 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയില്, 700 ശ്ലോകങ്ങളാണ് ഉള്ളത്. പിന്നെ ഭഗവാൻ എപ്പോഴൊക്കെയാണ് ഇവിടെ അവതരിക്കണേ അതൊക്കെ നമ്മൾ കണ്ടു അല്ലേ? നല്ല ഫേമസ് ആയ ശ്ലോകങ്ങളൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ? ഭക്തരെ രക്ഷിക്കാൻ, ദുഷ്ടരെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ സംരക്ഷിക്കാൻ ഒക്കെ വേണ്ടി ഭഗവാൻ അവതരിക്കണു എന്ന് പറഞ്ഞു. പിന്നെ നമ്മള് ഭഗവാന്റെ 3 പുരുഷാവതാരങ്ങൾ പഠിച്ചു. ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി. കാരണോദകശായി വിഷ്ണു ആണ് മഹാവിഷ്ണു ആയിട്ടുള്ളത്. പിന്നെ നമ്മള് ഗോലോക ചാർട്ടില് പല പല ലോകങ്ങൾ കണ്ടു അല്ലെ? ബ്രഹ്മലോകം ഏറ്റവും മുകളില് അല്ലെ? ബ്രഹ്മാവിന്റെ ലോകം, സത്യലോകം എന്നോ ബ്രഹ്മലോകം എന്നോ ഒക്കെ പറയും. പിന്നെ നമ്മൾ ഈ 18 അധ്യായങ്ങളെ 3ആയിട്ട് തിരിച്ചു. അതിലെ ആദ്യത്തെ വിഭാഗം 1 മുതൽ 6 വരെ അധ്യായം അത് കർമ്മയോഗമായിരുന്നു. 7 മുതൽ 12 വരെ ഭക്തിയോഗമായിരുന്നു. 13 മുതൽ 18 വരെ ജ്ഞാനയോഗമാണ്. അപ്പൊ നമ്മളിപ്പോ 12 മുതൽ 7 മുതൽ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റണം ഏത് അധ്യായം ഏത് യോഗത്തിലാണ് പെടുന്നത്, ആ ഒരു സെക്ഷൻ പറയാൻ പറ്റണം. പിന്നെ ഈ ഭൗതികത എന്ന് പറയുന്നത് ഈ എന്താ പറയുക, ദുഃഖാലയം, അശാശ്വതമായിട്ടുള്ളതാണ് നമ്മളുടെ ഈ ഭൗതിക ലോകം എന്ന് നമ്മൾ കണ്ടു അല്ലെ? ഇവിടെ കർമ്മഭൂമിയാണ്. ഇവിടെ ക്ഷണികമായ ചില സുഖങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. ദുഃഖാലയമാണിത്. അപ്പോ പിന്നെ എന്താണ്? ഭഗവാൻ സർവ ഐശ്വര്യ സമ്പൂർണനാണ്. ഭഗവാൻ ഐശ്വര്യം, കീർത്തി, യശസ് അല്ലെ, ധനം എല്ലാത്തിൻ്റെയും സമ്പൂർണതയിലുള്ള ആ ഭഗവാൻ എന്നുള്ള വാക്കിനെ നിർവചിച്ചതാരാണ്? പരാശരൻ. പരാശര മുനിയാണ്. ഇപ്പൊ പിന്നെ ഇത് നമ്മൾ ഭഗവാന്റെ വിഭൂതികൾ കണ്ടു അല്ലെ? എല്ലാത്തിലും എന്താണ്? സമുദ്രങ്ങളാണ്. ജലാശയങ്ങളിൽ വെച്ച് ഞാൻ സമുദ്രമാണ്,
പർവ്വതങ്ങളിൽ ഞാൻ മേരു പർവ്വതമാണ്. പിന്നെ യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാ? ജപയജ്ഞമാണ്. പിന്നെ നമ്മള് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. ആരാണ് ചൈതന്യ മഹാപ്രഭു? ഭഗവാന്റെ കലിയുഗത്തിലെ രഹസ്യാവതാരം. അതെ അതന്നെ. പിന്നെ നമ്മള് പലരും പല എന്താ പറയാ ത്രിഗുണങ്ങള്. ഏതൊക്കെയാണ് ത്രിഗുണങ്ങള്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. അപ്പൊ പല ഗുണങ്ങളിൽ പെട്ടവര് കർമ്മങ്ങൾ ചെയ്യുമ്പോ അതേതോ കാറ്റഗറി വൈസ് ആണ് അല്ലെ? പല വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഇപ്പൊ ദേവന്മാരെ ആരാധിക്കുന്ന കൂട്ടരാരാ? സത്വഗുണമുള്ളവര്. തമോ ഗുണമുള്ളവരെ ആരെ ആരാധിക്കുക? ഭൂതപ്രേതാദികൾ. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഈ 17 ദിവസം കൊണ്ട് മനസ്സിലാക്കി. ഇനി ഭഗവത്ഗീതയിലെ അവസാന അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. തന്റെ സ്വധർമ്മത്തിൽ നിന്ന് വിമുഖത കാണിച്ച അർജുനനെ കർമ്മോത്സുകനാക്കുകയാണ് ഭഗവാൻ ചെയ്തത് അല്ലെ? പിന്നീട് ആ കർമ്മം തന്നെ നിഷ്കാമമായിട്ട് ചെയ്യാൻ പറഞ്ഞു. അതായത് ഫലം ഇച്ഛിക്കാതെ, കർമ്മത്തിന്റെ ഫലം ഇച്ഛിക്കേണ്ട, കർമ്മം ചെയ്യുക ഭഗവത് അർപ്പണമായിട്ട്. കർമ്മയോഗം അത് പറഞ്ഞു കൊടുത്തു. വ്യക്തിയെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ കർമ്മയോഗമാണ് വേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു. തുടർന്ന് ആ സത്യദർശനത്തിനുള്ള ഘട്ടങ്ങളായി പല യോഗങ്ങളെ പറഞ്ഞു. എന്തൊക്കെയായാലും മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യം അത് മോക്ഷമാണ് എന്ന് ഭഗവാൻ ഉറപ്പിച്ച് നമുക്ക് പറഞ്ഞു തന്നു. അതിന് കർമ്മഫലത്തിന്റെ ഇച്ഛ നമ്മൾ ത്യജിക്കണം. കർമ്മഫലത്തിലെ ആഗ്രഹം പാടില്ല. നമ്മളുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യാം. ഒരു വ്യക്തിയെ സന്യാസത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്ന മാർഗങ്ങളെ വിവരിക്കുകയാണ് ഈ അധ്യായം. ധർമ്മത്തിന്റെ പരമോന്നതമായിട്ടുള്ള മാർഗം എന്നത് എന്താണ്? ഭഗവാൻ കൃഷ്ണനിലെ ശരണാഗതി അടയുക അല്ലെ? ഒരു വ്യക്തിയെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ട് പൂർണ്ണമായ ഉദ്ബുദ്ധിയിലേക്കൊക്കെ ആനയിക്കണത് അതുപോലെ ഭഗവാന്റെ ആ സനാതനമായ ആത്മീയ ധാമത്തിലേക്ക് മടങ്ങിയെത്താൻ പ്രാപ്തനാക്കുന്നത് ഒക്കെയും അല്ലെ ആ നിരുപാധികമായ ഭക്തിയുത സേവനം ചെയ്യാം എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഭഗവത്ഗീത രഹസ്യം എന്നുള്ളത്. വാസ്തവത്തിൽ 17-ാം അധ്യായത്തില് ഭഗവത്ഗീത അവസാനിക്കുന്നുണ്ട്. എല്ലാറ്റിന്റെയും സംക്ഷിപ്തമായിട്ടുള്ള ഒരു അനുബന്ധം, അനക്സർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതാണ് 18-ാം അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനം തന്നെയാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്ന് ഭഗവത്ഗീതയിലുടനീളം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അത്യന്ത രഹസ്യമായ ജ്ഞാനവും അത് തന്നെയാണ്. ആദ്യ 6 അധ്യായങ്ങളില് ഭക്തിഭരിതമായ സേവനത്തിന് പ്രാധാന്യം, പിന്നീടുള്ള 6 അധ്യായം ഭക്തിയുത സേവനത്തിന്റെ സ്വഭാവവും പ്രവർത്തന രീതിയും പറഞ്ഞു. ശേഷം 6 അധ്യായങ്ങളിലെ ജ്ഞാനം, ത്യാഗം, ഭൗതിക ആധ്യാത്മിക പ്രകൃതികളുടെ പ്രവർത്തനം, ഭഗവത് സേവനം എന്നിവയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ എന്താ പറയണേ? കേശവ എന്നാ വിളിക്കണേ. കേശിയെ ഹനിച്ചവൻ എന്നാണ്. അപ്പോ ഇന്ദ്രിയങ്ങളുടെ നാഥൻ, കേശിയെ ഹനിച്ചവനുമാണ്, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഹൃഷികേശൻ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അങ്ങനെയുള്ള ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണ് എന്ന് എനിക്ക് പറഞ്ഞു തരണം എന്നാണ് പറയണേ. ഇവിടെ കാണിച്ചിരിക്കുന്നത് കേശി എന്നുള്ള അസുരനാണ്. ഒരു അസുരൻ. കംസൻ അനവധി അസുരന്മാരെ വിടുന്നുണ്ട് കൃഷ്ണനെ വധിക്കാനായിട്ട്. അങ്ങനെ ഒരു അസുരൻ, ഈ കുതിര, വലിയ കുതിരയുടെ രൂപം, ആകാശം മുട്ടുന്ന അത്രയ്ക്ക് വലിപ്പമുള്ള ഒരു കുതിരയായിട്ട് അസുരൻ വരികയാണ്. അവന്റെ ആ കുതിരയുടെ കുഞ്ചിരോമങ്ങള് മേഘത്തിനെയൊക്കെ കീറി മുറിച്ചുകൊണ്ടാ വരണത്. അങ്ങനെ ഗോകുലത്തിൽ വന്നു. എല്ലാവരും കണ്ട് ഭയപ്പെട്ടു.
അപ്പോൾ കൃഷ്ണൻ മുമ്പിൽ വന്നപ്പോ ഈ കേശി ഉണ്ടല്ലോ കുതിര കാലോണ്ടൊരു ചവിട്ട് വെക്കാൻ നോക്കി. അപ്പോഴ് കൃഷ്ണൻ ആ കാല് പിടിച്ചിട്ട് അതിനെ ദൂരേക്ക് വലിച്ചെറിയാണ്. അപ്പോഴത് കുറച്ചു സമയം ബോധം കെട്ട് കിടന്നു. അത് കഴിഞ്ഞ് വീണ്ടും എഴുന്നേറ്റ് വാ പൊളിച്ചിട്ട് വരികയാണ് കൃഷ്ണനെ വിഴുങ്ങാൻ വേണ്ടി. അങ്ങനെ വന്നു. അപ്പൊ കൃഷ്ണൻ ആ കൈ മുഷ്ടി വായിലേക്ക് കടത്തി. പിന്നീട് ആ മുഷ്ടി ഇങ്ങനെ വലുതായിട്ട് വന്നു. അങ്ങനെ ആ കേശി എന്നുള്ള കുതിര ശ്വാസം മുട്ടിയിട്ട് മരിക്കുകയാണ്, ചത്തു. അങ്ങനെയാണ് അതിന്റെ വധം ഉണ്ടായത്. എല്ലാവർക്കും സന്തോഷമായി. അനേകം ദ്രോഹങ്ങൾ ചെയ്ത് നടന്നിരുന്ന ഒരു അസുരനായിരുന്നു. ദേവന്മാരും എല്ലാവരും സന്തോഷത്താലെ പുഷ്പവൃഷ്ടിയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ഭഗവാന് കേശവൻ എന്ന് പേര് വന്നത്. രണ്ടാമത്തെ ശ്ലോകം. അപ്പൊ അതിന് ഉത്തരം ഭഗവാൻ പറയാണ്. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്കു വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോൾ സന്യാസം, ത്യാഗം എന്നിവയുടെ നിർവചനാണ് ചോദിച്ചത്. അപ്പൊ അതിവിടെ പറയാണ്, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, അത് സന്യാസം. പിന്നെയോ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗം. കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുക, അതാണ് സന്യാസം. കർമ്മഫലം ഉപേക്ഷിക്കലാണ് ത്യാഗം. ഇപ്പൊ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് അല്ലെ. കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസമാണ്, കർമ്മഫലം ഉപേക്ഷിക്കല് ത്യാഗമാണ്. സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അർജുനൻ ചോദിച്ചു. കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസം, സർവകർമ്മ ഫലത്തിലുള്ള ആസക്തി ഒഴിവാക്കല് ത്യാഗം എന്ന് ഭഗവാൻ പറഞ്ഞു. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. കാമനയോടെ, ആഗ്രഹത്തോടെ കർമ്മങ്ങൾ ചെയ്യാം, അത് ദോഷകരാണ്, അതുകൊണ്ട് അത് ത്യജിക്കണം. എന്നാലോ യജ്ഞം, ദാനം, തപസ് ഇവയൊന്നും ഒരിക്കലും ഉപേക്ഷിക്കരുത്, അതൊക്കെ ചെയ്യുക തന്നെ വേണം. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ത്യാഗങ്ങൾ എത്ര 3 തരത്തിലുണ്ട്, അത് ഞാൻ പറയാം എന്ന് ഭഗവാൻ പറയാണ്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കപ്പെടേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അപ്പൊ കർമ്മഫലത്യാഗം മാത്രാണ്, അല്ലാതെ യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങളൊന്നും ഉപേക്ഷിക്കരുത്, അതൊക്കെ അനുഷ്ഠിക്കുക തന്നെ വേണം. മഹാത്മാക്കളെ പോലും അത് ശുദ്ധീകരിക്കും. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഏത്? യജ്ഞദാന തപസ്സുകള്. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ യജ്ഞദാന തപസ്സുകളൊക്കെ കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ അനുഷ്ഠിക്കുക തന്നെ വേണം എന്ന് ഭഗവാന്റെ അഭിപ്രായം പറയാണ്. വൈദിക ഗ്രന്ഥങ്ങളിലെ പല കർമ്മങ്ങളെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ കാണാം. ഭഗവൻ നിശ്ചിതങ്ങളായിട്ടുള്ള വിവിധ നിയമങ്ങൾ തന്നെയാണ് വേദങ്ങള്. അപ്പൊ നമ്മുടെ മാത്രം പ്രയത്നം കൊണ്ട് നമുക്ക് ശാന്തി ഉണ്ടാവില്ല. ഭഗവാനെ ശരണം പ്രാപിക്കുക. ഭഗവത് അനുഗ്രഹത്താലെ കർമ്മം ചെയ്താലാണ് ശാന്തിയോടെ ഇരിക്കാൻ നമുക്ക് സാധിക്കുക. സന്യാസിമാർ പോലും യജ്ഞദാന തപസ്സുകൾ ഉപേക്ഷിക്കരുത് എന്നാണ്. മനുഷ്യ സമുദായത്തിന്റെ പുരോഗതിക്കായിട്ട് ആണ് യോഗികള്, സന്യാസിമാരൊക്കെ പ്രവർത്തിക്കേണ്ടത്. മനുഷ്യനെ ആത്മീയ ഉത്കർഷത്തിനായി ചെയ്യേണ്ട ശുദ്ധീകരണ പ്രക്രിയകളുണ്ട് പലത്. ഷോഡശ സംസ്കാരം എന്നൊക്കെ പറയും. അതെല്ലാം നിർവഹിക്കുന്നത് മനുഷ്യ മനസ്സിനെ നിയന്ത്രിച്ച് ആത്മീയ പുരോഗതിക്ക് സഹായകമാക്കുന്നതിന് വേണ്ടിയാണ്. അതുപോലെ ദാനം, അതും ഹൃദയ ശുദ്ധീകരണത്തിനുള്ളത് തന്നെയാണ്. 6ാമത്തെ ശ്ലോകം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത് എന്ന് ഭഗവാൻ പറയാണ്. ഭഗവാന്റെ ഭക്തനാവുക വേണ്ടത് നമ്മൾ, അല്ലെ?
തിലകം തൊട്ടതുകൊണ്ടോ തുളസിമാല ഇട്ടതുകൊണ്ടോ ഭക്തനാവില്ല. ഭഗവാനായിട്ട് സേവനം ചെയ്യണം, ഭഗവാന് ഹിതകരങ്ങളായിട്ട് കർമ്മം ചെയ്യണം. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. ഏഴാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: നിയതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇനി 3 തരത്തിലുള്ള 3 കാറ്റഗറിയിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയാണ്. ഇപ്പോ നിയതകർമ്മങ്ങള്, നമ്മുടെ സ്വധർമ്മം, അതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് തമോ ഗുണത്തിൽ വരുന്ന ത്യാഗാണ്. നിയതകർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരില്ല. ഇപ്പോ ക്ലേശകരാണ്, ബുദ്ധിമുട്ടുള്ള ജോലിയാണ് എന്ന് വെച്ചിട്ട് നമ്മുടെ സ്വധർമ്മം നമ്മൾ ചെയ്യാതെ ഇരിക്കരുത്. അത് രാജസ ത്യാഗമായി വരും. ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. എനിക്കിത് ചെയ്യേണ്ട കടമയുണ്ട്, ഇത് എന്റെ ഡ്യൂട്ടിയാണ് എന്ന് കരുതി സ്വധർമ്മം ചെയ്യുന്ന ആള്, അങ്ങനെയുള്ള ത്യാഗം സാത്വികമാണ്. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധ നിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്ത അവസ്ഥയിലാണ്. ഭഗവാനും ഞാനുമായിട്ട് എന്താ ബന്ധം? പരമാത്മാവും ജീവാത്മാവും ഭഗവാന്റെ അംശം തന്നെയാണ് അല്ലെ ജീവാത്മാവ്. ആ ബന്ധം നമ്മൾ എപ്പോഴും അറിയണം. നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ്. ഭഗവാനെ സേവിക്കുക, അതാണ് നമ്മുടെ കടമ. അതെപ്പോഴും ഓർമ്മ ഉണ്ടാവണം. അങ്ങനെ കൃഷ്ണാവബോധ നിഷ്ഠനായിട്ട് ജീവിക്കുന്ന മനുഷ്യൻ എപ്പോഴും മുക്ത അവസ്ഥയിൽ തന്നെയാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരില്ല. അപ്പൊ അങ്ങനെ കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തി കർമ്മ ഫലങ്ങള് ഒന്നും ബാധിക്കില്ല. പാപമാണെങ്കിലും പുണ്യമാണെങ്കിലും ഒന്നും അദ്ദേഹത്തെ പിന്നെ ബാധിക്കുന്നില്ല. 23 അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമെന്ന് പറയുന്നു. ഇനി കർമ്മം 3 വിധത്തില് പറയാണ്. ആസക്തി ഇല്ലാതെ, കർമ്മഫലത്തിലൊക്കെ ആസക്തി കൂടാതെ, രാഗവുമില്ല ദ്വേഷവുമില്ല, അങ്ങനെ ഫലാസക്തി ഒന്നും കൂടാതെ നിയന്ത്രിതമായ രീതിയിൽ കർമ്മം ചെയ്യുന്നത് സാത്വിക കർമ്മമാണ് എന്ന് പറയും. തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ടോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ടു ചെയ്യുന്ന കർമ്മം രാജസ കർമ്മം എന്ന് പറയും. അഹങ്കാരം കൊണ്ട് അല്ലെ, എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന ഓരോ കർമ്മങ്ങള് രാജസ കർമ്മം. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസ കർമ്മമാണ്. അപ്പോ മറ്റുള്ളവരെ കുറിച്ച് ഒരു ചിന്തയില്ല, അവർക്ക് ക്ലേശമുണ്ടോ, എല്ലാവർക്കും നാശം വിതയ്ക്കോ ഒന്നും നോക്കാതെ ചെയ്യുന്ന, ശാസ്ത്രത്തിനെതിരായി കർമ്മം ചെയ്യുക വ്യാമോഹം മൂലം, അങ്ങനെ ചെയ്യുന്ന കർമ്മം താമസ കർമ്മമാണ്. 30 കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതുമെന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതുമെന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ബുദ്ധി 3 കാറ്റഗറിയിലുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ചെയ്യേണ്ടത്, ചെയ്യരുതാത്തത്, ഭയപ്പെടേണ്ടത്, ഭയപ്പെടേണ്ടാത്തത്, ബന്ധത്തിന് മോക്ഷത്തിനൊക്കെ കാരണമാകുന്നത് എന്നൊക്കെ അറിയാൻ സാധിക്കുന്ന ആ ഒരു ബുദ്ധി ഉണ്ടല്ലോ, അത് സാത്വികമായിട്ടുള്ള ബുദ്ധി. പിന്നെ ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി, വേർതിരിച്ചറിയില്ല, അറിയാനാവാത്ത ബുദ്ധി രാജസ ബുദ്ധിയാണ്. പിന്നെയോ വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസ ബുദ്ധിയാകുന്നു. അല്ലെ, ആ തമോ ഗുണികൾക്ക് നമ്മൾ മുമ്പേ പഠിച്ചു അല്ലെ, ധർമ്മം എന്താണെന്നോ അധർമ്മം എന്താണെന്നോ അറിയില്ല, തിരിച്ചു ചെയ്യും. ധർമ്മത്തെ അധർമ്മമായിട്ട് കാണും, അധർമ്മത്തെ ധർമ്മമായിട്ട് കാണും, തെറ്റായ വഴിക്ക് പ്രവർത്തിക്കും. ആ ബുദ്ധി താമസ ബുദ്ധിയാണ്.
54 ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല. സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ ഭഗവാൻ എന്താ പറയണത്? ഈ ഭഗവാനെ മാത്രം ചിന്തിച്ച് എല്ലാ കർമ്മങ്ങളും ചെയ്യുക, കർമ്മയോഗമാക്കി ചെയ്യുക, അല്ലെ? ഭക്തി യോഗത്തിൽ ഉറച്ചു നിൽക്കുക, അല്ലെ? ജ്ഞാനം സമ്പാദിക്കുക, ജ്ഞാനയോഗം. അങ്ങനെ ഉള്ള ഈ ആധ്യാത്മിക അവസ്ഥയിലെത്തിയ ഒരാളുണ്ടല്ലോ, ബ്രഹ്മസാക്ഷാത്കാരം, പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദമാണ്. പിന്നെ അയാൾക്ക് പരമാനന്ദം അനുഭവിക്കും. അയാൾക്ക് പിന്നെ ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. സർവഭൂതങ്ങളിലും സമഭാവനയാണ്. ആരെ കണ്ടാലും, അല്ലേ? ഒരു നായായാലും, ഒരു ആനയായാലും, ഒരു ചണ്ടാളനായാലും, ഒരു ബ്രാഹ്മണനായാലും എല്ലാം സമമായിട്ടാ കാണുക. സമഭാവന സർവഭൂതങ്ങളിലും. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അങ്ങനെ ആ ആള് ഭഗവത് സേവനത്തിൽ മുഴുകുന്നു സർവഭൂത ദയോടെ. ഹരികൃഷ്ണ. അപ്പോ നമുക്ക് ജയദേവ കവിയുടെ ചരിത്രം ചെറുതായിട്ടൊന്ന് കേൾക്കാം. ഭക്തകവി, സംസ്കൃതത്തിലെ പണ്ഡിതനാണ് ജയദേവ്. ഗീതാ ഗോവിന്ദമൊക്കെ രചിച്ചു. അഷ്ടപതി ഗീതാ ഗോവിന്ദം രചിച്ചു. 600 വർഷം മുമ്പ് ഭോജദേവ്, വാമദേവി എന്ന 2 പേർക്ക് മകനായിട്ട് ജയദേവ് ജനിക്കുകയാണ്. ചെറുപ്പം മുതൽ തന്നെ ഭഗവാന്റെ ഭജനൊക്കെ പാടും. അങ്ങനെ കഷ്ടപ്പാടായിരുന്നു, എങ്കിലും നല്ല വിദ്യാഭ്യാസമൊക്കെ ലഭിച്ചു. പിതാവ് ഭോജദേവ് നിരഞ്ജൻ എന്ന ബ്രാഹ്മണന് കുറച്ച് പണം നൽകാനുണ്ടായിരുന്നു. അച്ഛനമ്മമാര് മരിച്ചുപോയി. അപ്പോ നിരഞ്ജൻ ഈ ജയദേവിന്റെ വീട് കയ്യൊപ്പ് വാങ്ങിച്ച് കൈക്കലാക്കി. ജയദേവൻ തെരുവിലായി. കുറച്ച് ദിവസം കഴിഞ്ഞ് അയാളുടെ മകള് വന്ന് പറയാണ്, വീട് അഗ്നിക്ക് ഇരയാവുന്നു, പെട്ടെന്ന് വരണം എന്ന്. അങ്ങനെ ജയദേവ് കൂടെ ചേർന്ന് തീയൊക്കെ അണച്ചു. നിരഞ്ജൻ മാപ്പ് പറഞ്ഞിട്ട് വീട് തിരികെ കൊടുത്തു. അപ്പോ ജയദേവ് പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ ഇവിടെ താമസിക്കുന്നില്ല, ഞാൻ വീട് വിട്ടിട്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പുരുഷോത്തം ധാമിലേക്ക് പോകാൻ ആഗ്രഹിക്കുക. ഏതാണ്? പുരി ജഗന്നാഥ ക്ഷേത്രാണ് പുരുഷോത്തമ ധാമം. അങ്ങനെ പരാശരൻ എന്നു പേരുള്ള ഒരു സ്നേഹിതനോട് ഒരുമിച്ച് അദ്ദേഹം പുറപ്പെട്ടു. അങ്ങനെ ദാഹം കൊണ്ട് വലഞ്ഞു, വഴിമധ്യേ വീണുപോയി. ഒരു ബാലൻ വന്ന് ജലമൊക്കെ നൽകി. ഇങ്ങനെ കുറച്ച് ദിവസം, 2-3 ദിവസം നടന്നു പുരിയിലെത്തി. സദാ കൃഷ്ണനാമം ജപിച്ചുകൊണ്ടിരുന്നു. നല്ല പർവ്വത ശ്രേണി, പ്രകൃതി ഭംഗിയൊക്കെ ഉണ്ട്. യമുനാ തീരത്ത് നിൽക്കുന്ന ആ കൃഷ്ണന്റെ രൂപം ഇങ്ങനെ ഓർമ്മ വരികയാണ്. അങ്ങനെ ജയദേവനിൽ നിന്ന് മധുര കീർത്തനങ്ങൾ ഇങ്ങനെ പുറത്തു വന്നു. കേട്ടിട്ട് എല്ലാവരും പ്രേമഭക്തിയിൽ മുഴുകി. അങ്ങനെ കൂട്ടുകാരനെ കൂട്ടി ജഗന്നാഥന് ദർശനം നടത്തും. ഒരു വൃക്ഷ ചുവട്ടിലാണ് രാപകല് ഭഗവത് സ്മരണയോടെ കഴിച്ചു കൂട്ടുന്നത്. അങ്ങനെ അവിടുത്തെ രാജാവ് ഗീതാ ഗോവിന്ദം കേൾക്കാനിടയായി. വളരെ പ്രശംസിച്ചു. അവിടെ തോട്ടത്തിൽ പൂവൊക്കെ പറിക്കണ ഒരു പെൺകുട്ടിയുണ്ട്. അവിടെ നിന്ന് പൂ പറിച്ചിട്ടാണ് ജഗന്നാഥന് പൂജ ചെയ്യുന്നത്. അങ്ങനെ ഈ കുട്ടി പൂ പറിക്കുമ്പോഴ് അഷ്ടപതി പാടിയിട്ടാണ് പൂ പറിക്കണത്. അപ്പൊ ഈ ഗീതാ ഗോവിന്ദം കേൾക്കാനായിട്ട് ഭഗവാൻ നേരിട്ട് തോട്ടത്തിൽ പോകും അത് എങ്ങനെയാ അതിന്റെ തെളിവ്? ഭഗവാന്റെ ഉത്തരീയം അവിടെ തോട്ടത്തിൽ വീണ് കിടക്കണു. ധോത്തിയിലോ മുള്ളുടക്കിയിട്ട് കീറിപ്പോയതായിട്ട് പൂജാരി കാണുന്നു. പൂജാരി ക്ഷേത്രം അടച്ചു പോന്നതിന് ശേഷം, അല്ലെ, പിന്നെ ചെല്ലുമ്പോ ഭഗവാന്റെ ആ ധോത്തി ഉണ്ടല്ലോ, മുണ്ട്, അതൊക്കെ റോസിന്റെ മുള്ളു കൊണ്ട് കീറിപ്പോയതായിട്ട് കാണുന്നു. അപ്പൊ മനസ്സിലായി ഭഗവാന്റെ ഉത്തരീയം ആ പൂന്തോട്ടത്തിൽ കിടക്കണു. അപ്പൊ ഈ കുട്ടി ഗീതാ ഗോവിന്ദൻ ചൊല്ലിക്കൊണ്ട് പൂ പറിക്കുമ്പോ ആ അഷ്ടപതി കേൾക്കാനായിട്ട് ഭഗവാൻ നേരിട്ട് അവിടെ എത്തും എന്നാണ്. അത്ര ആ ജയദേവ കവിയുടെ അത്ര ഭക്തി നിർഭരമായിട്ടുള്ള ആ അഷ്ടപതി അല്ലെങ്കിൽ ആ ഗീതാ ഗോവിന്ദത്തിന്റെ മഹത്വമാണ്.
ഇനിയും നീണ്ട കഥയാണ് ജയദേവ കവിയുടെ, ഇത് പിന്നെ ഒരു അവസരത്തിൽ പറയാം. 55-ാമത്തെ ശ്ലോകം. ഭക്ത്യാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെക്കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പോ ഒന്നുകൊണ്ട് മാത്രമേ ഭഗവാനെ കിട്ടുള്ളൂ. ഏതാ? ഭക്തിയുത സേവനം കൊണ്ട് മാത്രം ആ സത്യം മനസ്സിലാക്കാനും കഴിയുള്ളൂ, ഭഗവാനെ പ്രാപിക്കാനും പറ്റുള്ളൂ. പൂർണ്ണബോധം നേടുന്നവര് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റും. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ കുറിച്ച്, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിഞ്ഞ ആ ഒരാള് ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യും. അങ്ങനെ മാത്രാണ് ദൈവ സാമ്രാജ്യത്തില് പ്രവേശിക്കാൻ പറ്റൂ. ഇവിടെ ഗജേന്ദ്രന്റെ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗജേന്ദ്രന്റെ കഥ നമ്മൾ മുമ്പ് ചെറുതായിട്ടൊന്ന് പറഞ്ഞു അല്ലെ. ഗജേന്ദ്രൻ എന്ന ആന ഒരു നിവർത്തിയില്ലാതെ വന്ന ഘട്ടത്തില് ഭഗവാനെ സ്മരിച്ചു. ഭഗവാനെ കരുണയോടെ ദീനം ഭഗവാനെ വിളിച്ചു കരഞ്ഞു. ഭഗവാൻ ഗരുഡാരൂഢനായി വന്ന് മോക്ഷം നൽകുകയാണ് ചെയ്തത്. മുതലയ്ക്കും മോക്ഷം കൊടുത്തു ആദ്യം, പിന്നീട് ഗജേന്ദ്രനും മോക്ഷം കൊടുക്കണ കഥയാണ്. അപ്പൊ ഭഗവാനെ നമ്മള് വിളിക്കണം, എന്നാലേ ഭഗവാൻ വരൂ അല്ലേ. അപ്പൊ ഭഗവാൻ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് ഗരുഡാരൂഢനായിട്ട് നമ്മളെ രക്ഷിക്കാൻ. നമ്മൾ പക്ഷെ വിളിക്കില്ല, ഭഗവാനെ മറന്നു പോവും എപ്പോഴും. 56 സർവകർമാണ്യഭി സദാ കുർവാണോ മദ്വ്യപാശ്രയ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? ഏത് പ്രവൃത്തിയായ, പലരും പല കർമ്മമണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവരാവും. ഏത് പ്രവൃത്തി ചെയ്തിരുന്നാലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ വിശുദ്ധ ഭക്തര് ഭഗവാന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതമായിട്ടുള്ള ഭഗവത് ധാമത്തെ പ്രാപിക്കും എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പു തരാണ്. 58 മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അഥ ചേത്വം അഹങ്കാരാൻ ന ശ്രോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ എന്താ പറയണേ? ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കുക. അപ്പൊ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമ്മുടെ ആ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ പറ്റും. അങ്ങനെ ആ ഭഗവാനെ സ്മരിക്കാതെയുള്ള ജീവിതമാണെങ്കിൽ, മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതം, ഭഗവാന്റെ ഇഷ്ടങ്ങളൊന്നും നോക്കാതെ പോയാലോ നാശമായിരിക്കും ഫലം ഉണ്ടാവുക. അപ്പൊ ഇവിടെ ജഗായി മതായിയുടെ കഥ തന്നെ ഇവിടെ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു ആണ് ഇത്. അപ്പൊ അവര് ഏറ്റവും ദ്രോഹം ചെയ്ത് ജീവിച്ചിരുന്ന രണ്ടുപേരെ പോലും ഭക്തരാക്കി മാറ്റി അല്ലെ. കരുണാവതാരമാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം. 61 ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിലെന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ എന്നാ പറഞ്ഞേക്കണേ ഭഗവാൻ. ഇപ്പോ ഈ ഭൗതിക ശക്തിയാല് നിർമ്മിതമായ യന്ത്രം, അതാണ് നമ്മുടെ ശരീരം. അതില് സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ ഒക്കെ നിയന്ത്രിക്കുന്നത് ആരാ? ഓരോ ഹൃദയങ്ങളിലും കുടികൊള്ളുന്ന ആ പരമപുരുഷൻ, പരമാത്മാവ് തന്നെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. ഇപ്പൊ ഒരു പണ്ഡിതൻ എല്ലാത്തിലും സമഭാവനയാണ്, എല്ലാറ്റിലും ഈശ്വര ചൈതന്യം കാണും അല്ലെ. ഒരു വേർതിരിവില്ല, ഉച്ചനീചത്വങ്ങൾ കാണില്ല, ഭാവഭേദമില്ല അല്ലെ. എല്ലാ പശു ആയാലും ബ്രാഹ്മണനായാലും ആനയായാലും പട്ടിയ എല്ലാത്തിലും ആ ഭഗവത് ചൈതന്യം തന്നെ എന്ന്
ഒരു പണ്ഡിതൻ അറിയും. 62 തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. പറയാണ്, ആ പരമപുരുഷന് സ്വയം ആത്മനിവേദനം ചെയ്യൂ. അങ്ങനെ ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പദവും നിനക്ക് ലഭിക്കും എന്ന് പറയാണ്. ഇവിടെ ജഗന്നാഥ്, പുരി ജഗന്നാഥിനെയാണ് കാണിച്ചിരിക്കുന്നത്. ഇത്ര വലിയ കണ്ണുകളല്ലേ, ഭക്തരെ നോക്കി നോക്കി ആ കണ്ണുകൾ അങ്ങ് വിടർന്നു. അപ്പോ ഇത് രഥയാത്രയുടെ ഒരു സന്ദർഭമാണ്. പുരി ജഗന്നാഥ ടെമ്പിളില് വർഷത്തില് ഒരിക്കൽ രഥയാത്ര നടക്കും. അപ്പൊ അങ്ങനെ രഥയാത്ര നടക്കുന്ന വേളയിൽ അന്ന് 600 വർഷം മുമ്പ് ചൈതന്യ മഹാപ്രഭുവിന്റെ സമയം. അപ്പോൾ അവിടുത്തെ രാജാവ് രാഘവേന്ദ്രപുരി, അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭുവിനെ കാണണമെന്ന് പറഞ്ഞു. പക്ഷെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ലൗകികനായിട്ടുള്ള അദ്ദേഹമൊക്കെ രാജാവ്, അവരെ ഒന്നും ഞാൻ കാണുന്നില്ല എന്ന് കാണാൻ അനുവദിക്കുന്നില്ല. അങ്ങനെ ഭൗതികതയിലുള്ള ആൾക്കാരെ ഒന്നും കാണാൻ ചൈതന്യ മഹാപ്രഭു കൂട്ടാക്കിയില്ല. അങ്ങനെ ഇദ്ദേഹം രഥയാത്ര സമയത്ത് ചൈതന്യ മഹാപ്രഭു അതിനൊപ്പം ഉണ്ടാവും എന്നറിയാം. രാജാവ് ഒരു സാധാരണക്കാരന്റെ ഒരു വേഷത്തില് രഥയാത്ര പോകുന്ന വഴികളെല്ലാം അടിച്ചു വാരി ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ സേവനം ചെയ്തു. രഥയാത്ര കഴിഞ്ഞപ്പോൾ ചൈതന്യ മഹാപ്രഭു വിശ്രമിക്കുന്ന വേളയില് അവിടെ ചെന്ന് ഈ ഗീതാ ഗോവിന്ദമൊക്കെ പാടുകയാണ്, കാല് തടവി കൊടുത്തിട്ട്. അങ്ങനെ വിശ്രമിക്കണടുത്തുനിന്ന് ഈ ഗീതാ ഗോവിന്ദം കേട്ട് എഴുന്നേറ്റ ആ എന്താ പറയാ ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തിനെ ആലിംഗനം ചെയ്തു. അപ്പൊ പറഞ്ഞു, ഞാൻ ഇങ്ങനെ രാജാവാണ് എന്ന് പറഞ്ഞു. സാധാരണക്കാരന്റെ വേഷത്തിലായിരുന്നല്ലോ. അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തെ ശിഷ്യനാക്കി ചൈതന്യ മഹാപ്രഭു. ആ സന്ദർഭമാണ് ഇവിടെ കാണുന്നത്. 63-ാമത്തെ ശ്ലോകം. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക പറഞ്ഞു. ഇപ്പൊ എല്ലാം അല്ലെ, ഭക്തിയുത സേവനം കൊണ്ട് നിനക്ക് എന്നെ പ്രാപിക്കാം, എന്റെ ധാമത്തിലെത്താം എന്നെല്ലാം എല്ലാ രഹസ്യങ്ങളും ഈ ഇത്രയും അധ്യായങ്ങളിലൂടെ ഭഗവാൻ വെളിപ്പെടുത്തി പറയാണ്. അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. പല മാർഗങ്ങള് പറഞ്ഞു കൊടുത്തു ഭഗവാൻ അല്ലെ. ഇനി അതിൽ നിനക്ക് ഏതാണോ താല്പര്യം അത് ആലോചിച്ച് അറിഞ്ഞ് ഏതാണ് ഹിതമെങ്കില് അത് ചെയ്തോളൂ എന്ന് പറയാണ്. ഒരു വത്സല പിതാവ്, ഒരു വാത്സല്യനിധിയായ പിതാവ് എന്താ ചെയ്യാ? ഒരു മകനോട് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നൊന്നും പറയില്ല. ആ കുട്ടിക്ക് ഏതാണോ ഇഷ്ടമുള്ള കാരിയർ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കും അല്ലെ ഒരു പിതാവ്. നല്ലൊരു പിതാവ് അങ്ങനെയാ ചെയ്യാ. ആ മകന്റെ താല്പര്യത്തിന് അനുസരിച്ച് പോകാൻ അനുവദിക്കും. അതേപോലെയാണ് ഇവിടെ ഭഗവാൻ പറയണത്. എല്ലാ മാർഗങ്ങളും പറഞ്ഞു തന്നു. എന്നിട്ട് ഇനി നീ സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക എന്ന്. അപ്പോ രഹസ്യതമമായിട്ടുള്ള എല്ലാ അറിവും ഭഗവാൻ അർജുനന് നൽകി. എന്നിട്ട് എന്താ പറഞ്ഞത്? ഇനി നീ ആലോചിച്ച് എന്താണ് താല്പര്യം അത് ചെയ്തോളൂ അർജുന എന്ന് പറയാണ്. 65 മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. ഈ ശ്ലോകം മുമ്പും നമ്മൾ കണ്ടതാണ്. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. പറയാണ്, ഭഗവാനെ എപ്പോഴും ഓർക്കണം നമ്മൾ അല്ലെ. ഭഗവത് ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, പ്രണമിക്കണം. ഇങ്ങനെ ചെയ്തു പോന്നാല് നിശ്ചയമായും നമുക്കും ഭഗവാനെ പ്രാപിക്കാം. ഭഗവാൻ ഡെഫിനറ്റ്ലി തീർത്ത് പറയാണ്,
ഉറപ്പാണ് പറയണത് നിശ്ചയമായിട്ടും. എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ, അതായത് ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തരാവാൻ നമുക്കും ശ്രമിക്കണം അല്ലേ? അപ്പോഴാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. 66. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. അപ്പൊ എല്ലാം പറഞ്ഞു കൊടുത്തു. പിന്നെ പറയാണ്, ഇനി അതോ ഇതോ ഒന്നും നീ നോക്കണ്ട, സർവധർമ്മങ്ങളെയും പരിത്യജിച്ചോളൂ, എന്നിൽ ശരണം തേടിയവരെ അത് മാത്രം നീ ചെയ്താൽ മതി, നിന്നെ സർവ പാപ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കാം, ഭയപ്പെടണ്ട എന്ന് അർജുനന് വാക്ക് കൊടുക്കാണ്. ഭഗവാന്റെ വാക്കാണ് അല്ലേ? 68. യൈദം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയ. പരമ രഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനമായ ആൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ പരമരഹസ്യമായ ഈ ഗീതാജ്ഞാനം ഭക്തന്മാർക്ക്, ഭഗവാനു വേണ്ടി ആ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവനും ശുദ്ധഭക്തിയുത സേവനം തന്നെയാണ് ലഭിക്കുന്നത്. അവസാനം ആ ആള് ഭഗവാനിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്യും എന്നും ഭഗവാൻ വാക്ക് തരുന്നുണ്ട്. അപ്പൊ ഒരു ഗുരു എങ്ങനെയാണ് ഒരു ശിഷ്യനെ തൻ്റെതിന് തുല്യമാക്കും അല്ലെ? ആ ജ്ഞാനത്തില് തന്നോടൊപ്പമാക്കും. ഒരു യഥാർത്ഥ ഗുരു അങ്ങനെയാ ചെയ്യാ. അതുപോലെയാണ് ഭഗവാൻ ഇവിടെ എല്ലാ രഹസ്യമായിട്ടുള്ള പരമരഹസ്യമായിട്ടുള്ള ജ്ഞാനവും അർജുനന് പകർന്നു നൽകി അല്ലെ? ഹരേ കൃഷ്ണ. 69-ാമത്തെ ശ്ലോകം. നച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമ ഭവിതാനച മേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. എന്താ പറയണേ? അങ്ങനെ എല്ലാ അറിവും തന്നു അല്ലേ? എപ്പോഴും ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് വേറെ ആരും ഈ ലോകത്തില്ല, ഇനി ഒരാളൊട്ട് ഉണ്ടാവുകയുമില്ല എന്ന് അർജുനൻ പറയാണ്. ഭഗവാൻ പറയാണ് അർജുനനോട്. അപ്പോ ഇതുപോലെ നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദ് തന്റെ ജീവിതം തന്നെ അല്ലെ ഭഗവത് സേവനത്തിനായിട്ട് നീക്കി വെച്ചു. അതുപോലെയുള്ള ആ ഭക്തരാണ് ഭഗവാന് ഏറ്റവും പ്രിയരായിട്ടിരിക്കുന്നത്. 70. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ ഡിക്ലെയർ ചെയ്യാണ്. എന്താണ്? ഇപ്പോ അർജുനനും കൃഷ്ണനും തമ്മിൽ നടത്തുന്ന പാവനമായ സംഭാഷണം പഠിക്കുക, അത് മനസ്സിലാക്കുക. അവര് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ് ഇവിടെ. അപ്പോ പൂവെടുത്തിട്ട് പൂജിക്കൽ മാത്രല്ല ഭഗവാന്റെ ആരാധനയാവണത്. ബുദ്ധി കൊണ്ട് ചെയ്യുന്ന ആരാധന എന്താണ്? ഭഗവാനും അർജുനനും തമ്മിലുള്ള ആ സംഭാഷണം പഠിച്ചറിയുന്നവര് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുക തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യണേ. 72-ന്റെ അർത്ഥം. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ ചോദിക്കാണ്, നീ ഇപ്പൊ എല്ലാം ഞാൻ പറഞ്ഞതൊക്കെ നീ ശ്രദ്ധയോടുകൂടിയല്ലേ കേട്ടോണ്ടിരുന്നത് ഇത്രയും നേരം? ഇപ്പൊ നിനക്ക് അജ്ഞാനം കൊണ്ടുണ്ടായ എല്ലാ വ്യാമോഹം മാറിയില്ലേ എന്ന് അർജുനനോട് ചോദിക്കുകയാണ്. അപ്പൊ അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അർജുനൻ പറഞ്ഞു അല്ലേ, ഓ ഉവ്വ് കൃഷ്ണ, എന്റെ വ്യാമോഹം എല്ലാം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. വ്യാമോഹമൊക്കെ തീർന്നപ്പോ ഇപ്പൊ ഞാന് ദൃഢനാണ്, സംശയരഹിതനാണ് അല്ലേ? ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ കിട്ടിയ ആ ഗുരുവിന്റെ പ്രിയ ശിഷ്യൻ പറയാണ്, ഇനി ഞാൻ അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പൊ എനിക്ക് വ്യാമോഹമൊക്കെ മാറി, അങ്ങയുടെ കരുണ കൊണ്ടാണ് എന്ന് അർജുനൻ പറഞ്ഞു.
സഞ്ജയൻ ഇതൊക്കെ ഈ സന്ദർഭം സഞ്ജയൻ ഇനി വിവരിക്കുകയാണ് ധൃതരാഷ്ട്രരോട്. ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണ അർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. പറയാണ് ഈ ഭഗവാൻ കൃഷ്ണനും അർജുനനുമായിട്ടുള്ള ഈ സംഭാഷണം എല്ലാം സഞ്ജയൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു രാജാവേ എന്ന് പറയാണ് ധൃതരാഷ്ട്രരോട്. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. സഞ്ജയന് ദിവ്യ ചക്ഷുസ് നൽകിയത് വ്യാസദേവരാണ്. അതുകൊണ്ടാണ് യുദ്ധക്കളത്തിൽ നടക്കുന്ന കാര്യങ്ങള് ഇദ്ദേഹത്തിന് അപ്പോഴപ്പോഴ് കാണാനും കേൾക്കാനും സാധിച്ചത്. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെയാണ് അർജുനന് പരമരഹസ്യമായ ഈ യോഗമെല്ലാം ഉപദേശിച്ചത്. അത് വ്യാസദേവന്റെ അനുഗ്രഹത്താല് എനിക്കും അത് കേൾക്കാൻ സാധിച്ചു എന്ന് സഞ്ജയൻ പറയാണ്. കൃഷ്ണ അർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ എന്ന്. അത്ഭുതകരമായ പുണ്യ സംവാദമായിരുന്നു അല്ലേ? കുറേ അറിവുകള് കിട്ടി അല്ലേ? അത്ഭുതകരമായ ഈ പുണ്യ സംവാദം എന്നാണ് പറയണത് സഞ്ജയൻ. കൃഷ്ണ അർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം പുളകിതനാകുന്നു, ആനന്ദപുളകിതനാകുന്നു രാജാവേ എന്ന് സഞ്ജയൻ പറയാണ്. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഭഗവാന്റെ ആ യൂണിവേഴ്സൽ ഫോം അല്ലെ, ആ വിശ്വാവിഷ്കാരം, അത്ഭുതകരമായ വിസ്മയകരമായിട്ടുള്ള ആ രൂപം ഓർക്കാണ്. ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് വിവരിച്ചു കൊടുക്കുകയാണ്. അപ്പൊ സഞ്ജയൻ ഒരു ഭക്തനായിരുന്നു, കൃഷ്ണഭക്തനായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പോ 78ാമത്തെ ശ്ലോകം. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധര തത്ര വിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയുമുള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ പറയാണ് സഞ്ജയൻ ധൃതരാഷ്ട്രരോട്, എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെ തന്നെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും എല്ലാം ഉള്ളത്. ഇതാണ് രാജാവേ എന്റെ അഭിപ്രായം എന്ന് ധൃതരാഷ്ട്രരോട് പറഞ്ഞു. അപ്പോ ധൃതരാഷ്ട്രരുടെ ഒരു ചോദ്യത്തോടെയാണ് ഭഗവത്ഗീത ആരംഭിക്കുന്നത്. വീരയോദ്ധാക്കളായിട്ടുള്ള ഭീഷ്മര്, കർണൻ, ദ്രോണര് എന്നിവര് സഹായത്തിനുള്ള തന്റെ മക്കൾക്ക് വിജയം ലഭിക്കും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. യുദ്ധരംഗം വിവരിച്ചിട്ട് സഞ്ജയൻ പറയുന്നുണ്ട്, കൃഷ്ണ അർജുനന്മാർ എവിടെയാണോ അവിടെയായിരിക്കും സർവശ്രേയസ്സും സകല വിഭൂതികളുടെയും ഉറവിടമാണ് കൃഷ്ണൻ. യുദ്ധം നടക്കുന്നത് ദുര്യോധനനും യുധിഷ്ഠിരനും തമ്മിലാ. ജ്യേഷ്ഠൻ യുധിഷ്ഠിരന് വേണ്ടി പൊരുതുന്നത് അർജുനൻ. അപ്പൊ യുധിഷ്ഠിരന്റെ സഹായികളായിട്ട് ശ്രീകൃഷ്ണനും അർജുനനും അല്ലെ, ആര് ലോകം ഭരിക്കും എന്ന് തീരുമാനിക്കാൻ വേണ്ടിയുള്ള യുദ്ധമാണ്. യുധിഷ്ഠിരൻ ജയിച്ചു ഭരിക്കും എന്ന് സഞ്ജയൻ ഇവിടെ പ്രവചിക്കുകയാണ്. ജയിച്ചതിന് ശേഷം യുധിഷ്ഠിരന് കൂടുതൽ അഭ്യുദയമുണ്ടാവും എന്നും നീതിമാനായിട്ട് ഭക്തനായിട്ട് ധാർമ്മികനുമാണ് അദ്ദേഹം യുധിഷ്ഠിരൻ എന്നും സഞ്ജയൻ പറയാണ്. തന്റെ ജീവിതത്തിൽ നാളിതുവരെ ഒരൊറ്റ നുണ പോലും യുധിഷ്ഠിരൻ പറഞ്ഞിട്ടില്ല അല്ലേ. ഉത്കൃഷ്ടമായ നീതിശാസ്ത്രമാണ് ഭഗവത്ഗീത എന്നുള്ളത്. തത്വജ്ഞാനപരങ്ങളായ നിഗമനങ്ങളെ കൊണ്ടും ധ്യാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം നേടാവുന്നതാണ് എന്ന് ആ ഒരു പ്രക്രിയ നമുക്ക് ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കാം. പരമസത്യം എന്നുള്ളത് ഭഗവാൻ മാത്രമാണ് എന്നാണ് ഭഗവത്ഗീതയുടെ മറ്റൊരു ഭാവം. ഭഗവത്ഗീതയിലെ 5 പ്രധാന വിഷയങ്ങളുണ്ട്. നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ പറഞ്ഞു.
പരമദിവ്യോത്തമ പുരുഷൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം, അങ്ങനെ 5 പ്രധാന വിഷയങ്ങളാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതെല്ലാം ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ശുദ്ധമായ ആത്മാവാണ് നമ്മളുടെ ഈ ഓരോരുത്തരുടെയും ജീവൻ. പരമാത്മാവിന്റെ അണുപ്രായമായിട്ടുള്ള ഒരു അംശമാണ് നമ്മളുടെ ഉള്ളിലുള്ള ആ ജീവചൈതന്യം. ഭഗവാനെ സൂര്യനോടും ജീവാത്മാക്കളെ സൂര്യപ്രകാശത്തോടും ഉപമിക്കാൻ സാധിക്കും, അല്ലെ? ആ ഭഗവാന്റെ പ്രഭാവം, ഭഗവാന്റെ കരുണ എല്ലാം നമ്മളിപ്പോ മനസ്സിലാക്കി, അല്ലെ? അപ്പോ ഭഗവാന്റെ സർവജ്ഞത്വം, എല്ലാ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളെ അടങ്ങുന്ന ഈ ഭൗതിക ലോകം, അതിലെല്ലാം ഉൾപ്പോകി അതിനെയെല്ലാം നിലനിർത്തുന്നത് ഭഗവാനാണ്. ഭൗതിക ലോകത്തേക്കാൾ 3 മടങ്ങിലധികം വലിപ്പം ആധ്യാത്മിക ലോകത്തിനുണ്ട്. അചിന്ത്യമായ വിസ്തൃതിയിൽ സ്ഥിതമായ ഈ പ്രപഞ്ചം, അതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇതിൽ കൂടുതൽ ഭഗവാന്റെ സർവജ്ഞത്വം അല്ലെങ്കിൽ സർവേശ്വരത്വം എങ്ങനെയാണ് മനസ്സിലാക്കുക? അപ്പോ നമ്മള് മറന്നുപോയ ബന്ധമുണ്ട് ഭഗവാനുമായിട്ട്. നമുക്ക് പണ്ടേ ഉണ്ടായിരുന്നു ബന്ധം, അത് ഇടയ്ക്ക് വെച്ച് നമ്മൾ മറന്നുപോയിരിക്കണു. അതൊന്ന് റീഎസ്റ്റാബ്ലിഷ് ചെയ്യാം, ഭഗവത് പ്രാപ്തി നേടുക. അതിനാ നമ്മൾ ഈ ശാസ്ത്രമൊക്കെ പഠിക്കുന്നത്. അപ്പോ ഒരു ആത്മാവിനെ ഭഗവതോന്മുഖമാക്കാത്ത ഒരു ഗുരുവല്ല എന്നാ പറയാ. അതുപോലെ ഒരു മാതാപിതാക്കളല്ല ഒരു പുത്രനെ പുത്രിയെ ഭഗവതോന്മുഖമാക്കാൻ സാധിക്കണം മാതാപിതാക്കൾക്ക്. അതല്ലെങ്കിൽ ഒരു ഗുരുവിന് ഒരു ശിഷ്യനെ ഭഗവതോന്മുഖമാക്കാൻ സാധിക്കണം. അല്ലാത്ത ഗുരുവല്ല. ഓ, ഈ ജനിമൃതി ചക്രത്തിൽ നിന്ന് ഈ ആത്മാവിനെ മോചിപ്പിക്കാൻ സഹായകമായ ജ്ഞാനം അതിൽ നൽകാൻ സാധിക്കണം. പുനർജന്മമില്ലാത്ത അവസ്ഥയില് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും നമുക്ക്. വിതുരര് ധൃതരാഷ്ട്രരോട് പറയുന്നുണ്ട്, ഈ ദുര്യോധനൻ അസുര സ്വഭാവിയാണ്, അവനെ ഉപേക്ഷിക്കണം എന്ന്. പുത്രസ്നേഹത്താലെ രാജാവ് ഇത് കൂട്ടാക്കിയില്ല. ഇപ്പോഴോ 100 പേരും മരിക്കുകയാണ് ചെയ്യുക, അല്ലേ? അപ്പോ ഭഗവാനെ നമ്മള് വിളിക്കണം, എന്നാലാണ് ഭഗവാൻ വരിക. ഇപ്പൊ ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് വിളിക്കുന്നത് വരെ കൃഷ്ണൻ വന്നില്ല. ദ്രൗപദി ചോദിക്കുന്നു, ഞാൻ എത്ര സമയമായി വിഷമത്തിൽ നിൽക്കണു, പക്ഷേ വന്നില്ലല്ലോ എന്ന്. അപ്പോഴ് കൃഷ്ണൻ പറഞ്ഞു, ഞാൻ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു, നീ എന്നെ വിളിച്ചില്ല, അതുകൊണ്ടാ ഞാൻ വരാഞ്ഞത്. അപ്പൊ നമ്മള് സറണ്ടർ ആയാ മതി, ഭഗവാന്റെ മുമ്പില് ശരണാഗതി ചെയ്താ മതി. ആ ഭക്തന്റെ എല്ലാ കാര്യവും പിന്നെ ഭഗവാനാ നോക്കുക. യോഗക്ഷേമം വഹാമ്യഹം എന്നാണ്. യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം എന്നാണ്. നമ്മൾ എത്രത്തോളം സിൻസിയർ ആണോ ഭഗവാന്റെ അടുത്ത്, തദനുസൃതമായ അനുഗ്രഹങ്ങൾ തിരിച്ചും ഭഗവാൻ നമുക്ക് നൽകും. ഓ, ഈ 18 ദിവസത്തെ ഗീതാധ്യയനം ഒരു ഓട്ടപ്രദക്ഷിണായിരുന്നു, അല്ലേ? എന്നാലും നിങ്ങളും ഭാഗ്യവാന്മാര് തന്നെയാണ്. ഈ സന്ദേശം മനസ്സിലാക്കിയത് ജീവിതത്തിൽ പകർത്തുക, ചുറ്റുമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ കൂടുതലായിട്ട് ഇനി അറിയാൻ അടുത്തടുത്ത ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. അത്രയാണ് ഇപ്പൊ പറയാനുള്ളത്. ഇപ്പൊ 18ാമത്തെ അധ്യായം കൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഗീതാധ്യാനം ഒന്ന് പെട്ടെന്ന് നോക്കണം, ഗീതാ മാഹാത്മ്യം നോക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യപഠേത് പ്രയതപുമാൻ വിഷ്ണുപദമവാപ്നോതി ഭയശോകാദിവർജിത. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്ന് മുക്തനായി വിഷ്ണുവിന്റെ പദം പോകും. 2ാമത്തെ ശ്ലോകം, ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. 3. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാംഭസി സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്കു മാറ്റുന്നു. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. എല്ലാ മാലിന്യങ്ങളും നമ്മളുടെ നശിച്ചു പോവും ഭഗവത്ഗീത പഠനം. 4. ഗീതാസു ഗീതാ കർത്തവ്യ കിമന്യൈ ശാസ്ത്രവിസ്തരൈ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാദ്വിനിസൃത.
ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? ഈ ഒരേ ഒരു പുസ്തകം പഠിച്ചാ മതി നമ്മള്. ഭാരതാമൃത സർവസ്വം വിഷ്ണോർ വക്ത്രാദ്വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. ഇപ്പോ മഹാഭാരതത്തിൽ ഉള്ളതാണ് ഭഗവത്ഗീത, അതിന്റെ സാരവുമാണ്. ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതാണ് ഭഗവത്ഗീത ഉപദേശങ്ങള്, അല്ലെ? അങ്ങനെ പവിത്രമായിട്ടുള്ള ഗംഗാജലം, ആ ഗീത എന്നുള്ള അമൃത് കുടിച്ചാല്, ഭഗവത്ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാല് പുനർജന്മം ഉണ്ടാവില്ല. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതം ഏകോ ദേവോ ദേവകീപുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഗീത, ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവയുമാകുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ജപിക്കുക, ഭഗവത്ഗീത പഠിക്കുക, അല്ലെ? അത് പഠിച്ചാൽ മാത്രം പോരാ, അത് അറിഞ്ഞ് അത് നമ്മുടെ ജീവിതത്തില് പ്രായോഗികമാക്കുക. അപ്പോഴാണ് നമുക്ക് സർവശ്രേയസ്സും ഉണ്ടാവുക. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മാതാജി, ആ ഈ അർജുനനും കൃഷ്ണനും ഈ ഉപദേശമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണോ ഈ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞത്? അതോ ഓരോന്ന് നടക്കുമ്പോ അപ്പൊ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. 10ാമത്തെ ദിവസം തൊട്ട്, യുദ്ധത്തിന് 18 ദിവസമല്ലേ ആയിരുന്നു, അപ്പൊ 10ാമത്തെ ദിവസം തൊട്ട് പറഞ്ഞു കൊടുത്തു തുടങ്ങി സഞ്ജയൻ. അതായത് ഭീഷ്മര് യുദ്ധക്കളത്തില് നിലം പതിച്ചു, ഭീഷ്മര് ശരശയ്യയിൽ വീണു. അപ്പോഴാണ് ഇത് തോൽവി ഇങ്ങനെ മണക്കാൻ തുടങ്ങിയത്. എന്റെ മക്കള് തോൽക്കുമോ, എന്താണ് യുദ്ധത്തിലെ, എന്താണ് അവിടുത്തെ അവസ്ഥ എന്നൊക്കെയുള്ള ധൃതരാഷ്ട്രരുടെ ചോദ്യങ്ങൾ അപ്പോഴാണ്. ഭീഷ്മര് ശരശയ്യയിലായതിന് ശേഷം ഉള്ളതാണ് ഈ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ, അല്ലേ? അതെ. അപ്പോഴാണ് യുദ്ധത്തിന്റെ ആ സാഹചര്യമൊക്കെ സഞ്ജയൻ വിവരിച്ചു കൊടുക്കുന്നത്. അതുവരെ പൂർണ്ണ കോൺഫിഡന്റ് ആയിരുന്നു ധൃതരാഷ്ട്രര്. കാരണം ഭീഷ്മര്, കർണൻ, പിന്നെ ആരൊക്കെയാ, അവരൊക്കെ കൂടെയുള്ള എന്റെ മക്കൾക്ക് ഒരിക്കലും തോൽവി പറ്റില്ല എന്നുള്ള ഒരു ഉറപ്പായിരുന്നു, അല്ലെ? ഭീഷ്മര്, കർണൻ, ദ്രോണാചാര്യര് ഒക്കെ അവരുടെ പക്ഷത്തുണ്ട്. പിന്നെ ഇത്രയും വലിയ സേനാ സന്നാഹം അവർക്കുണ്ട്. അതുകൊണ്ട് ഒരിക്കലും തോൽവി ഉണ്ടാവില്ല എന്നായിരുന്നു. പക്ഷെ ഭീഷ്മര് വീണപ്പോഴാണ് ധൃതരാഷ്ട്രർക്ക് ശങ്കയായത്. പറഞ്ഞു കൊടുക്കുന്നത്. വ്യാസൻ പറഞ്ഞു മിനി മാതാജി പറയോ? അതെ മാതാജി, 54ാമത്തെ ശ്ലോകത്തിലെ ബ്രഹ്മഭൂതാവസ്ഥ അത് ഒന്നുകൂടി വിവരിക്കാം. അതായത് നമ്മള് ഈ ഭൗതികരായ നമ്മള് ഭക്തി യോഗത്തിൽ ഉറച്ചു നിൽക്കുമ്പോ നമ്മൾ പിന്നെ ഭൗതികനല്ല, നമ്മൾ ആത്മീയ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ എത്തും. അതാണ് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞാല്. ഇത് ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ എന്നതുകൊണ്ടാ പറയണേ. നമ്മള് ഈ ലൗകികതയിൽ നിന്ന്, കാരണം ഈ ഭൗതിക ആസക്തികളൊക്കെ വിട്ട്, അങ്ങനെയാണ് ഒരു ശുദ്ധ ഭക്തനാവാൻ പറ്റുള്ളൂ, അല്ലെ? ഈ ഭൗതികതയിൽ അറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കണവർക്ക് സാധിക്കില്ല. ഓരോരോ അധ്യായങ്ങളിലൂടെ നമ്മൾക്ക് ഇങ്ങനെ പറഞ്ഞു തന്നോണ്ടിരുന്നു ഭഗവാൻ, എങ്ങനെ ഈ
ത്രിഗുണങ്ങളെ അതിജീവിക്കണം, എങ്ങനെ ഈ മായയെ മറികടക്കണം എന്നെല്ലാം നമുക്ക് പറഞ്ഞു തന്നു. ഒരു ഉത്തമ ഭക്തനാവാൻ ഇതൊക്കെ ചെയ്യണം. ഇന്ന പോലെ കർമ്മം യോഗമാക്കി ചെയ്യണം. വെറുതെ കർമ്മം ചെയ്താൽ പോരാ, ഭഗവത് അർപ്പണമായിട്ട് ഓരോ കർമ്മം ചെയ്യാം, പല ആസക്തി കൂടാതെ കർമ്മം ചെയ്യാം, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഒരു ഭക്തന്റെ അവസ്ഥയിലെത്താന്ന് പറഞ്ഞാല് ആ ഭക്തൻ പിന്നെ ഭൗതികതയിലല്ല ജീവിക്കുന്നത്, ആധ്യാത്മികതയിലേക്ക് ഉയർന്നു. ആ ലെവല്, ഭക്തന്റെ ആ മനോമണ്ഡലം, അതിന്റെ ലെവലുണ്ടല്ലോ, അത് ഉയർന്ന തലത്തിലേക്ക് എത്തി. അതായത് പ്രേമഭക്തിയിലേക്ക് കടന്നു. അങ്ങനെയുള്ള ആ ആധ്യാത്മിക അവസ്ഥയില് എത്തിച്ചേർന്ന ആള് പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ചു കഴിഞ്ഞ ആളാണ്. അയാള് പരമാനന്ദമാണ് അനുഭവിക്കുന്നത് എന്ന്. ശാശ്വതമായ ആനന്ദാണ്, അല്ലാതെ ക്ഷണികമായ ആനന്ദമല്ല പിന്നെ കിട്ടുക. ഈ ഭൗതികതയിൽ കിട്ടുന്ന ആനന്ദം, സന്തോഷമൊക്കെ വളരെ തുച്ഛമാണ്, ക്ഷണികമാണ്. എന്നാലോ ഈ പരമാനന്ദം, ഭഗവാനെ ഒരിക്കൽ അറിഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാനെ ഒരിക്കൽ ലഭിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ പരമാനന്ദം, അത് ശാശ്വതമായിട്ടുള്ള ആനന്ദാണ്. അയാൾക്ക് പിന്നെ ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, എല്ലാവിടെയും സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഭഗവാനായിട്ടാ തോന്നുന്നത് ആ പണ്ഡിതന് അല്ലെങ്കിൽ ആ ഭക്തന്. ഈ നിലയില് അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഭഗവത് സേവനം മാത്രാണ് പിന്നെ ആ ഭക്തൻ ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്. വ്യക്തായോ? ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി കറണ്ട് പോയി, ഒന്നും ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയില്ല, കറണ്ട് പോയി. കറണ്ട് പോവാത്തവര് പറഞ്ഞോളൂ, അപ്പൊ എഴുതിക്കോളൂ. ഭഗവാനെ കേശി നിഷൂദനൻ എന്ന് വിശേഷിപ്പിക്കാൻ കാരണം? പറയൂ. ആരാ പറയാ? കേശി എന്ന അസുരനെ അസുരനെ ഹനിച്ചവനാകയാൽ കേശി നിഷൂദനൻ. അതെ അതെ, ഭാഗവതത്തിലുള്ളത്. അതെ അതെ. 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ചൊന്ന് പറയുവാനുള്ളതൊന്ന് പറയോ? കാരണം നെറ്റ് പോയി അതുകൊണ്ട് കേട്ടില്ല. എഴുതിയൊരു പറയൂ. യജ്ഞം, ദാനം, തപസ് എന്നിവയെ കുറിച്ച് ഭഗവാൻ പറയുന്നത് അതാണോ? അല്ലല്ല, അത് കഴിഞ്ഞിട്ടുണ്ട്. 6ാമത്തെ ക്വസ്റ്റ്യൻ, 3 ഗുണങ്ങളിലുള്ളവരുടെ ബുദ്ധി. 4ാമത്തെ ക്വസ്റ്റ്യൻ. അല്ല, സെക്കൻഡ് പറയോ? ഓർഡർ ആയിട്ട് പറഞ്ഞ എല്ലാം എഴുതാനോ? ത്യാഗമാണോ? ഏത് ത്യാഗത്തിനെ കുറിച്ചാ? 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയുക. സ്ക്രീനില് നോക്കിക്കോളൂ. 3 ഗുണത്തിലുള്ള ത്യാഗം ഇതിലേതാ? നിയതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ, വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുമെങ്കിൽ ആ ത്യാഗം തമോ ഗുണം. അതല്ലേ മുഴുവൻ? നിയത കർമ്മങ്ങളെ വ്യാമോഹം കൊണ്ട് ഉപേക്ഷിച്ചാല് അത് തമോ ഗുണത്തിലുള്ള ത്യാഗം. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗം. ഭൗതിക സംഘരഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവൻ സാത്വിക കർമ്മം. ത്യാഗം. ഇനി ഏതാ? ഇത് സെക്കൻഡ് പറയണോ? യജ്ഞം, ദാനം, തപസ്. 2ാമത്തെ പറഞ്ഞിട്ടില്ല. ഏതാ? 2 യജ്ഞം, ദാനം, തപസ് എന്നിവയെ കുറിച്ച് ഭഗവാൻ പറയുന്നത് എന്താണ്? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അത് അനുഷ്ഠിക്കേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണവ. അതെ, ഇവ ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല. അതെ, 5ാമത്തെ ശ്ലോകത്തിൽ പറയണതാണ്. ഇത് ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കേണ്ടതാണ്. ഭഗവത്ഗീതയിലെ 5 വിഷയങ്ങൾ. അല്ല, യജ്ഞം, ദാനം, തപസ് എങ്ങനെ നിർവഹിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. 3ാമത്തെ ചോദ്യം. ആസക്തിയോ ബലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ്. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് നിറവേറ്റേണ്ടത്. ഏതാ? യജ്ഞം, ദാനം, തപസ് എങ്ങനെ നിർവഹിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതെ അതെ, കർത്തവ്യ നിർവഹണം. ഫലോദ്ദേശം കൂടാതെ, ആസക്തിയോ ഫലോദ്ദേശമോ ഇല്ലാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് നിറവേറ്റേണ്ടത്. പിന്നെ 5ാമത്തത് 3 ഗുണത്തിലുള്ള കർമ്മം വിശദമാക്കുക. അത് കാണിച്ചല്ലോ.
മൂന്ന് ഗുണത്തിലുള്ള അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും ഏത് നിയന്ത്രിതമായ കർമ്മങ്ങളെ വിധത്തിൽ കർമ്മം സാത്വിക കർമ്മം. ഇവിടെ സ്ക്രീനിൽ നോക്കിക്കോളൂ അറിയാത്തവര്. 24, 25, 20 അല്ലേ? 24, 25. നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. നാലാമത്തത് നേരത്തെ പറഞ്ഞില്ലേ, 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയുക എന്നുള്ളത്. വ്യാമോഹം കൊണ്ട് നിയത കർമ്മങ്ങളെ ഉപേക്ഷിച്ച് ചെയ്യുന്ന ത്യാഗം തമോ ഗുണത്തിലുള്ളത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗം. ഭൗതിക സംഗരഹിതനായും ഫലമുദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നത് സാത്വിക ത്യാഗം. ഭഗവത്ഗീതയിലെ 5 വിഷയങ്ങൾ. ഭഗവത്ഗീതയിലെ 5 വിഷയങ്ങള്: പരമദിവ്യോത്തമ പുരുഷൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം. അത് മുന്നേ വന്ന ക്വസ്റ്റ്യൻ അല്ലേ? ഒന്നാമത്തെ ഉള്ളത്. ഇനി 6 3 ഗുണത്തിലുള്ളവരുടെ ബുദ്ധി എങ്ങനെയായിരിക്കും? അതിവിടെ ഉണ്ട്, സ്ക്രീനിൽ നോക്കിക്കോളൂ. ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അതെ. ധർമ്മം അധർമ്മം എന്നാൽ എന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചറിയാവാത്ത ബുദ്ധിയാണ് രാജസം. അതെ. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അതെ, എല്ലാരും നോട്ട് ചെയ്യണം. ധർമ്മത്തെ അധർമ്മമായും. ഇനി 5ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ പറയോ? 3 ഗുണങ്ങൾ. അഞ്ചാമത്തെ പറഞ്ഞതല്ലേ? ഇല്ല, കർമ്മം പറഞ്ഞു. കർമ്മം വിശദമാക്കുവാണ്. മരണാന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടായില്ല. അതേതാ ചോദ്യം? ഒന്നും കൂടി ഒന്ന് പറയൂ. അത് ഏത് ക്വസ്റ്റ്യനാ? 3 ഗുണമുള്ളവരുടെ കർമ്മം വിശദമാക്കുക എന്നുള്ളതിന്. അനാസക്തമായും രാഗദോഷരഹിതമായും 23, 24, 25 ശ്ലോകം. വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസം. തുടർന്നുണ്ടാവുന്ന കേടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലവും ചെയ്യുന്ന കർമ്മം താമസം. ഓക്കെ, താങ്ക് യു. പിന്നെ 7ാമത്തെ ക്വസ്റ്റ്യൻ 6 പറഞ്ഞില്ലേ ഇപ്പൊ? ശ്ലോകം 54. ബ്രഹ്മബോധാവസ്ഥയിലെത്തിയ ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? അയാൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല. ബ്രഹ്മായി തീർന്നവൻ പ്രസന്നഹൃദയനായിട്ട് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമദർശിയായിട്ട് വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. അതങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. ശരിയാണോന്ന് അറിയില്ല. അതെ, അതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ശ്ലോകം 55 ഭഗവാൻ എന്താണ് പറയുന്നത്? ഭക്തിയുക്ത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് ഭഗവാനെ അറിയുവാൻ കഴിയുള്ളൂ. ബോധം തന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അതെ. പിന്നെ ശ്ലോകം 62 പറയുന്ന പ്രകാരം പരമപുരുഷൻ ആത്മാർപ്പണം ചെയ്യുവാൻ എന്ത് സംഭവിക്കും? ഭഗവാനെ സർവാത്മന ശരണം പ്രാപിക്കുക. അവിടുത്തെ പ്രസാദം കൊണ്ട് ആത്മനിവേദനം നിനക്ക് പരമപദം പ്രാപിക്കാൻ കഴിയും. ശ്ലോകം 18-66 ഭഗവാൻ എന്താണ് പറയുന്നത്? ഭഗവാൻ
62 പറയുന്നത് അല്ല സോറി, പത്താമത്തെ ഭഗവാൻ വളരെ പ്രിയപ്പെട്ട പ്രീതനാകണമെങ്കിൽ ഒരു ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം എന്നാണ് ഭഗവാൻ 65 പറയുന്നത്. 65-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവത്ഗീത സേവനമല്ലേ? 65ആണോ? 65 അതും ഭക്തിയുത സേവനത്തിന്. ഭഗവാൻ 65ആണോ? മനസ്സിനെ 5. ഉറപ്പിക്കുക, ഭക്തനാവുക. ആ എപ്പോഴും എന്നെ 65. ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുക. ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാം, നീ എനിക്ക് പ്രിയപ്പെട്ടവനായിരിക്കും. എനിക്ക് പ്രിയപ്പെട്ടവർ. 1866 ഭഗവാൻ എന്താണ് പറയുന്നത്? ശ്ലോകം 66. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. സർവകർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ കർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, നീ ദുഃഖിക്കേണ്ട. പിന്നെ പിന്നെ 70 എങ്ങനെയുള്ളവരാണ് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നതായി ഭഗവാൻ പ്രഖ്യാപിക്കുന്നത്? നമ്മൾ തമ്മിൽ നടത്തുന്ന ഭവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ അറിയുന്നവർ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. കഴിഞ്ഞോ? ആ കഴിഞ്ഞു. നാളെ 3 മണിക്കാണോ എക്സാം? നാളെ 3 മണിക്ക് എക്സാം. അപ്പൊ ഈ ഇടയിൽ കറണ്ട് പോയി എന്ത് ചെയ്യും? നെറ്റ് പോയി അതാണ് ഇവിടെ നെറ്റിന്റെ പ്രോബ്ലം അല്ലാതുണ്ട്. വീണ്ടും വെക്കും. ഓ മഴയൊക്കെ ഉണ്ടല്ലോ, ഇടി മഴയൊക്കെ ഉണ്ടല്ലോ. അതാണ് പ്രശ്നം. കാലാവസ്ഥ വളരെ മോശം. 10 മിനിറ്റ് നമുക്ക് എക്സാം കൂടി വന്നാൽ ഉണ്ടാവുള്ളൂ. അതെ. ആ സമയം കൊണ്ട് നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇരിക്കുക. അതെ. പിന്നെ അതെ. മാതാജി വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കുമോ 10 മിനിറ്റ് ആവുമ്പോ? ചോദിച്ചോളൂ. എന്താ? വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കില്ലേ മാതാജി? അതെ അതെ, 1 വേർഡ്. മാതാജി ഓരോ ശ്ലോകങ്ങളിലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കില്ല. ഇപ്പൊ 18, 70 എങ്ങനെയുള്ളവരാണ് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നതായി പറയുന്നത്? ഇല്ല, അങ്ങനെ അങ്ങനത്തെ ഒന്നും ശ്ലോകത്തിന്റെ ചോദിക്കാൻ നമ്പറാണോ ചോദിക്കുക? നമ്പർ ഇല്ല ചോദിച്ചാൽ ഇല്ല. മനസ്സിലാവും. വളരെ സിമ്പിൾ ആയ ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കുള്ളൂ. ശ്ലോകം മുഴുവൻ കോട്ട് ചെയ്യുന്ന രീതിയിലൊന്നും ചോദിക്കില്ല. ഏറ്റവും സിമ്പിൾ ആയിട്ടേ ചോദിക്കുള്ളൂ. ഒരു 5 വയസ്സായ കുട്ടിക്കും എഴുതാൻ പറ്റുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. നിങ്ങൾ എല്ലാവരും ഫുൾ മാർക്ക് വാങ്ങിക്കും. ഓക്കെ. മാതാജിയുടെ അനുഗ്രഹം, ഗുരുവിന്റെ അനുഗ്രഹം തേടുന്നു. അനുഗ്രഹം എപ്പോഴും ഉണ്ടോ? നിങ്ങളെല്ലാരും പഠിച്ചിട്ടുണ്ട്. നല്ല അറ്റൻറ്റീവ് ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് നല്ല ക്ലാസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാരും ഫുൾ മാർക്ക് വാങ്ങിക്കും. മാതാജി ഒന്ന് അനുഗ്രഹിച്ചേ. അനുഗ്രഹിക്കല്ലേ? ഇതാ അനുഗ്രഹിക്കണം കൈവച്ച്. മാതാജി ഒരു ഡൗട്ട് ഉണ്ട്, എല്ലാം കഴിഞ്ഞിട്ട് ചോദിക്കാന്ന് വിചാരിച്ചു. ചോദിച്ചോളൂ. മാതാജി, എനിക്കിപ്പോ ലാസ്റ്റ് പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായത്. അതായത് ഗീതോപദേശം കൃഷ്ണൻ അർജുനനോട് പറയണതായിട്ടാണ് നമ്മൾ ധരിച്ചു വെച്ചിരുന്നത്. അപ്പൊ മാതാജി പറഞ്ഞു 10-ാം ദിവസം സഞ്ജയനോട് പറയണതാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് എനിക്കൊരു 19-ാം ദിവസം. അതായത് ആദ്യം യുദ്ധത്തിന് മുമ്പ് തന്നെ അർജുനൻ വിഷാദമഗ്നനാവുന്നുണ്ട് അല്ലെ? യുദ്ധത്തിന് മുമ്പ് തന്നെ വിഷാദമഗ്നനായ അർജുനനെ യുദ്ധോത്സുകനാക്കാൻ വേണ്ടി ഭഗവത്ഗീത ഉപദേശം ഭഗവാൻ തുടങ്ങി. ഭഗവാനിൽ ശരണാഗതി ചെയ്ത് നിൽക്കുന്ന അർജുനന് ഉപദേശങ്ങള് കൊടുത്തു തുടങ്ങി. പക്ഷേ സഞ്ജയനോട് ഇത് പറയുന്നത് അതുവരെ ധൃതരാഷ്ട്രർക്ക് ഇതൊന്നും അറിയണമെന്നുണ്ടായിരുന്നില്ല. സഞ്ജയനോട് പറയുന്നത്, സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുന്നത് 10-ാം ദിവസമാണ്. ഇങ്ങനെ സഞ്ജയൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഓൾറെഡി അദ്ദേഹം കണ്ടുകൊണ്ട് എന്താ പറയാ, നമ്മളിപ്പോ ലൈവ് പോലെ പറഞ്ഞു. ഇങ്ങനെ ഇന്ന പോലെ സംഭവിച്ചു, ആദ്യം തൊട്ട് ഇങ്ങനെ സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ യൂണിവേഴ്സൽ ഫോം കാണുന്നുണ്ട് അല്ലെ? വിശ്വവ്യാപ്തമായ രൂപം കാണുന്നുണ്ട്. അത് വിവരിക്കുന്നുണ്ട്. അത് വിവരിച്ചിട്ടും ഒന്നും ധൃതരാഷ്ട്രരിലും അത് ഒരു ഇമ്പാക്റ്റും വരുത്തുന്നില്ല. കാരണം അദ്ദേഹം ഒരു തമോ ഗുണിയാണ്, ആസുരി സ്വഭാവത്തിലുള്ള ആളാണ്. നേരെ മറിച്ച് സഞ്ജയൻ ഒരു സാത്വികനാണ്, ദൈവിക ഗുണങ്ങളുള്ള ആളാണ്. സഞ്ജയൻ അതിന്റെ മഹത്വം മനസ്സിലായി, ആ ഭഗവാന്റെ സർവജ്ഞത്വം മനസ്സിലായി. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും ധൃതരാഷ്ട്രർക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ആ സഞ്ജയൻ അവസാന ശ്ലോകങ്ങളില് എനിക്ക് വീണ്ടും വീണ്ടും ഓർത്ത് ഞാൻ
ആനന്ദ പുളകിതനാകുന്നു രാജാവേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അത് ധൃതരാഷ്ട്രരില് അതിലൊരു ഇമ്പാക്റ്റും വന്നില്ല. അദ്ദേഹത്തിന് ഒരു മാറ്റവും ഇല്ല, ഒരു ഭക്തിയും ഇല്ല. കണ്ടോ? സഞ്ജയനിൽ അങ്ങനെയല്ല. ആ ഭഗവാന്റെ ആ പരമമായിട്ടുള്ള അത്യുന്നതമായ ആ നിലവാരം അത് ശരിയായി മനസ്സിലാക്കി ബോധ്യപ്പെട്ടു ആ സഞ്ജയന്. പക്ഷേ ധൃതരാഷ്ട്രർക്കോ ഒട്ടുമേ മനസ്സിലായിട്ടില്ല. ലാസ്റ്റ് ശ്ലോകം സഞ്ജയനാണ്. ആ അല്ല അപ്പൊ മാം എന്റെ ഡൗട്ട് സഞ്ജയൻ പറയുന്നതാണോ അർജുനൻ പറയുന്നതാണോ എന്നുള്ളതാണ് ഡൗട്ട്. ഇപ്പൊ ഭഗവത്ഗീത സഞ്ജയൻ ആകെ 700 ശ്ലോകങ്ങളില് ഒരു ശ്ലോകം ധൃതരാഷ്ട്രർ പറയുന്നുണ്ട്. സഞ്ജയൻ 54 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. അർജുനൻ എത്ര ശ്ലോകം പറയണേ? 574 തോന്നുന്നു ഭഗവാൻ പറയണേ. ബാക്കിയുള്ളത് അർജുനനാണ് പറയണത്. അപ്പോ സഞ്ജയൻ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യണത്. അല്ലാണ്ട് സഞ്ജയൻ ഇതിൽ നേരിട്ടുള്ളത് കൃഷ്ണനും അർജുനനും, കൃഷ്ണ അർജുനന്മാർ തമ്മിലുള്ള സംവാദമാണ്. നാളെ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അടുത്ത ക്ലാസ്സിലെ പറ്റുള്ളൂ മാതാജി. അതായത് നമുക്കിനി 7:30 ഒക്കെ ഉണ്ട്. ആ ടൈമിന് ഏതെങ്കിലും പറ്റുള്ളൂ. 7:30 8:30 ഒക്കെ പറ്റുമോ? 8:30 എക്സാം ഉണ്ടാവും. നേരത്തെ നമ്മൾ അറിയിച്ചിരിക്കണം. നാളെ എന്റെ കുഞ്ഞിന് തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കിഡ്നി പേഷ്യന്റാ. അയ്യോ. അപ്പൊ അങ്ങനെ കൊണ്ടുപോകുമ്പോ നാളെ എന്റെ വീട് കൊല്ലത്ത് പോയിട്ട് ശനിയാഴ്ച രാവിലെ 6 മണിക്ക് തിരുവനന്തപുരത്ത് നിൽക്കണ്ടുള്ളൂ. അപ്പൊ 6 മണിക്ക് കുഞ്ഞിനെ കൊണ്ട് പോകണം. 2 ദിവസം എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യുമെന്ന്. രാവിലെ 11:30 പറ്റുമോ? നാളെയോ? നമുക്ക് കഴിഞ്ഞ തവണത്തെ പോലെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തു കൊടുക്കാം. ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട് മാത്രം. പിന്നെ ഒരു കാര്യം കൂടി, എക്സാമിന് ഫുൾ മാർക്ക് മേടിക്കണം എന്നൊന്നും നിർബന്ധമില്ല. പക്ഷെ അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് തരാൻ സാധിക്കുക. നാളെ 11 നോക്കാം. 6:30 ബാച്ചിന് വേണമെങ്കിൽ മാതാജി എഴുതിക്കോളൂ പറ്റുമെങ്കിൽ. അല്ല മാതാജി, ഹരികൃഷ്ണ മാതാജി, നാളെ രാവിലെ നോക്കാം. 6:30 AM ഉണ്ടല്ലോ. 11:30 ആ സമയത്ത് എഴുതാൻ സാധിക്കുമോ? പറ്റില്ല. 6 മണിക്കാണ് ഓക്കെ മാതാജി, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിക്കാം. ചെയ്യാം. നാളെ റെഡിയായി നാളെ പോവാ. അപ്പം റെഡിയായിട്ട് ഒരുവിധം ഒതുക്കിയിട്ട് 11 മണിയാകുമ്പം അറ്റൻഡ് ചെയ്തിട്ട് അന്നേരം ഇറങ്ങാൻ. 11 മണിക്ക് പറ്റുമെന്ന് ചോദിച്ചു. 11-നല്ല മാതാജി, 11:30 ആയിരിക്കും. അപ്പൊ മാതാജിക്ക് നാളെ എഴുതണം എന്നുണ്ടെങ്കിൽ 6:30 എഴുതട്ടെ. വെളുപ്പിന് 6:30 AM പറ്റില്ല. അതും പറ്റില്ല കേട്ടോ. വേറെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ നോക്കാം. ഡോണ്ട് വറി, എന്തെങ്കിലും വഴി ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇന്ന് കൂടുതൽ പേര് ഇന്ന് ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. കുറച്ച് ഇന്നലത്തെക്കാളൊക്കെ കൂടുതൽ പേര് ഇന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോ ഞാൻ വിളിച്ചിരുന്നു മാതാജി. അതുകൊണ്ട് എല്ലാരും വന്നിട്ടുണ്ട്. ഒക്കെ എല്ലാവരും ക്ഷണിക്കണോ? ക്ലാസ്സിൽ വരാൻ ക്ഷണിക്കണോ എല്ലാവരെയും? നെറ്റിന്റെ പ്രശ്നമില്ല മാതാജി. അപ്പോഴും പിന്നെ ഈ ക്ലാസ് നമുക്ക് വേണ്ട വെക്കാൻ പറ്റില്ല. ആൾ കൂടുതലുണ്ടെങ്കിൽ പിന്നെ വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. ഈ ക്ലാസ് കണ്ടിന്യൂ ചെയ്യും കേട്ടോ. ഇതേ സമയത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യും. എല്ലാവരും അറ്റൻഡ് ചെയ്യണം. ലെവൽ 2 വരണം എല്ലാവരും. സന്തോഷായി. ഈ സമയം അതല്ല, പാർട്ടിസിപ്പൻസ് കുറയുമ്പോഴാണ് നമ്മൾ ക്ലാസ് വേണ്ട വെച്ച് വേറൊരു ക്ലാസ്സിലേക്ക് മെർജ് ചെയ്യുന്നതേ. ഇതിപ്പോ ഇവിടെ തന്നെ സ്റ്റുഡൻസ് നിൽക്കുന്നുണ്ട്. എല്ലാവരും ക്ലാസ് റെഗുലർ ആയിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാച്ച് നിർത്തണം എന്ന് ആഗ്രഹമൊന്നുമില്ല. ആള് കുറയണത് കൊണ്ട് മാത്രമായിരുന്നു.
നമുക്ക് ഇനി നാളെയല്ല മറ്റന്നാൾ മുതല് ലെവൽ 2 ഇവിടെ തന്നെ ഈ സമയത്ത് തന്നെ ആരംഭിക്കാം. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വളരെ നന്ദി. ഹരേ കൃഷ്ണ. 3 മണിക്കത്തെ ക്ലാസ്സാ അപ്പൊ മാതാജി. നല്ലത്. ആരും ഒന്നും പേടിക്കണ്ട പരീക്ഷയെ പറ്റിയിട്ട്. പരീക്ഷയെ അറ്റംപ്റ്റ് ചെയ്യാ മാത്രം മതി. അപ്പൊ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. പഠിച്ചൊക്കെ മറന്നു, പെട്ടെന്ന് ഓർമ്മ കിട്ടുകയില്ലേ? ലെവൽ 2 കടക്കാം. പഠിച്ചു വെക്കും, പക്ഷെ ഒന്നും ഓർമ്മയിൽ വരില്ല പെട്ടെന്ന്. അത് കുഴപ്പമില്ല. ആവശ്യത്തിന് ഓർമ്മ വരില്ല മാതാജി, അതാ പ്രശ്നം വരിക. അല്ലെങ്കിൽ ഓർമ്മ ഉണ്ടാവും, അത്യാവശ്യം വരെ മറന്നു. അതെല്ലാവർക്കും അങ്ങനെ. മറവി ഒരു കൂടപ്പുറപ്പാ. അത് ഭഗവാൻ തന്നെയല്ലേ. സ്മൃതി, മറവി എല്ലാം ഭഗവാൻ തന്നെയാ. മാതാജി എഴുതാണോ? അതെ അല്ലേ ജൂലി? മിനി മാതാജി ആൻസർ മാത്രം എഴുതിയാ മതി. ക്വസ്റ്റ്യൻ നമ്പർ നമ്മൾ ക്വസ്റ്റ്യൻ പറയും, അത് കേട്ടിട്ട് അതിന്റെ ആൻസർ ഓരോ 1, 2 ഇട്ടിട്ട് ആൻസർ എഴുതിയാ മതി. 1 വേർഡ് ആയിരിക്കും. ഒരു കാരണവശാലും പേടിക്കേണ്ട. 1 മാർക്ക് കിട്ടിയാലും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. ഏറ്റവും പ്രധാനമായി ചെയ്യുക എന്നതാണ്. ഇത്രയും ഉറപ്പ് പോരെ? അത് വിചാരിച്ച എല്ലാരും 1 മാർക്കൊന്നും വാങ്ങരുത് കേട്ടോ. എനിക്ക് പിന്നെ അത് അഭിമാന പ്രശ്നമാണ്. എന്റെ അഭിമാന പ്രശ്നമാണ് കേട്ടോ. അതെ, എന്റെ കുട്ടികള് 1 മാർക്ക് മേടിച്ചു എന്നൊക്കെ പറഞ്ഞാ പിന്നെ ഞാൻ എന്തിനാ ഇരുന്നിട്ട് കാര്യം? മാതാജി ഫോണിനകത്തിലാണോ ഇത് തരുന്ന ക്വസ്റ്റ്യന്? ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്തിട്ട് കാണാം, ആൻസർ ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി, ഇത് ഫോണിനകത്തിലാണോ ഈ ക്വസ്റ്റ്യൻ തരുന്നത്? ചാറ്റ് ബോക്സിൽ ഇട്ടേക്കും. അത് നിങ്ങൾക്ക് ലിങ്ക് ഓപ്പൺ ചെയ്താലേ ക്വസ്റ്റ്യൻ കാണാൻ പറ്റും. അറിയാത്തവർക്ക് മാനുവലാ അല്ലേ? അത് ശരി. ഇപ്പൊ ഇങ്ങനെ ഇടുന്ന പോലെ ഇട്ടാ മതി മാതാജി. സ്ലൈഡ് ഇടുന്ന പോലെ ഇടാൻ പറ്റില്ല. അങ്ങനെയൊന്നും ഇടാൻ പറ്റില്ല. നമുക്ക് നാളെ എന്തായാലും നിങ്ങൾക്കത് മനസ്സിലാകും. നാളെ ഒക്കെ ആകുമ്പോ അപ്പൊ ഇത്രയും സിമ്പിൾ ആയിരുന്നു എന്ന് വിചാരിക്കും. ആരും ടെൻഷൻ അടിക്കണ്ട. നമുക്ക് ടീച്ചർ മാതാജി മാത്രം, കാരണം നമുക്ക് ഇതിന് സ്കോർ ഉണ്ട്. ഏത് ക്ലാസ്സിലായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ എക്സാം എഴുതുന്നതും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നത്. അപ്പൊ ടീച്ചർ മാതാജിക്കാണ് അതിന്റെ ക്രെഡിറ്റ്. അയ്യോ, എന്നെ നാണം കെടുത്തരുത് കേട്ടോ നിങ്ങളാരും. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ എങ്ങനെ നാണം കെടുക്കും? ഭഗവാൻ കൂടെ ഉണ്ടാവട്ടെ. പപ്പി ഷെയിം ആവും ഞാൻ. പിന്നെ ഇല്ല, നമുക്ക് കണ്ണനോട് പറയാം. നല്ലതായിട്ട് പഠിച്ചോളൂ. ഇന്ന് ചെന്നിരുന്നിട്ട് ഉറങ്ങുമൊന്നും വേണ്ട, പിന്നെ പഠിക്കട്ടെ. മാതാജി നാളെ ഇപ്പൊ എത്ര മണിക്കാണ് തുടങ്ങുന്നത്? സെയിം സമയത്ത് തന്നെ, 3 മണിക്ക് തന്നെ. ഓക്കെ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നല്ല ഓർമ്മ വന്ന് എല്ലാം എഴുതാൻ പറ്റും കേട്ടോ. ഹരേ കൃഷ്ണ.